ഹായ്, വെൽക്കം ടു ഫാമിലി ടേൽസ്. ഞാൻ രൂപേഷ്. ഞാൻ ഇന്നുള്ളത് ഒരു അടിപൊളി റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. നമ്മൾ സാധാരണഗതിയിൽ റെസ്റ്റോറൻറ്റിൽ കയറിയാൽ പറയുന്ന പൊറോട്ട തന്നെയാണ് നമ്മൾ ഇവിടെയും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പൊറോട്ടയല്ല ഇവിടുത്തെ ഹൈലൈറ്റ്. ഇവിടെ ഹൈലൈറ്റ് ആയിട്ടൊരു ഐറ്റം ഉണ്ട്, ചിക്കൻ്റെ ഒരു ഐറ്റം, ചിക്കൻ്റെ ഒരു ഗ്രേവി ഐറ്റം. ഇതിന് ചിക്കൻ മസാല അല്ലെങ്കിൽ ബട്ടർ ചിക്കൻ എന്നൊക്കെയാണ് പല സ്ഥലത്ത് പല പേരിലാണ്. പക്ഷേ ഇതൊരു ചിക്കൻ മസാല എന്നുള്ള പേരിലാണ് എനിക്ക് അവർ പ്രസൻറ്റ് ചെയ്തത്. പൊറോട്ട അടിപൊളിയായിരുന്നു, ഫ്രഷ് പൊറോട്ടയാണ്. അപ്പോൾ മേക്ക് ചെയ്ത് അടിച്ച് പൊടിച്ച് കൊണ്ടുവന്ന് തന്നിട്ടുള്ള പൊറോട്ട. പക്ഷേ ഇതിൻ്റെ ഹൈലൈറ്റ് സാധനം ഈ സാധനം കേട്ടോ. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ചിക്കൻ മസാല എന്നാണ് ഇതിൻ്റെ ഒരു പേര് പറയുന്നത്. പക്ഷേ ഇതൊരു ബട്ടർ ചിക്കൻ പോലെയാണ് എനിക്ക് തോന്നിയത്. ആ ഒരു ടൈപ്പ് ടേസ്റ്റും കുറഞ്ഞൊരു മധുരമൊക്കെ ഉള്ള ഒരു ടേസ്റ്റാണ്. എനിക്ക് അങ്ങനത്തെ ടേസ്റ്റ് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാധനം അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പൊളി സാധനമാണ്. അപ്പോൾ ഈ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കയറി